ഏത് വിഭാഗം ജനങ്ങൾക്കും ആശ്രയ കേന്ദ്രമാണ് കേരളത്തിലെ ബി ജെ പി എന്ന് സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ പറഞ്ഞു. കോൺഗ്രസ് മുൻ സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് കെ പ്രതാപൻ ഉൾപ്പെടെ വിവിധ പാർട്ടികളിൽ നിന്ന് ബി ജെ പിയിലേക്ക് എത്തിയവർക്ക് പന്തളത്ത് നൽകിയ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബി ജെ പിക്ക് സർക്കാരുണ്ടാക്കുവാൻ കഴിയുമെന്ന ആത്മവിശ്വാസമാണ് പ്രവർത്തകർക്കുണ്ടാകേണ്ടത്. അതിനുദാഹരണമാണ് പന്തളം, പാലക്കാട് നഗരസഭകളിൽ ബി ജെ പി ഭരണം പിടിച്ചത്. ഉദുമ പഞ്ചായത്ത് 40 വർഷമായി ബി ജെ പിയാണ് ഭരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ ഭരണം ബി ജെ പിയുടെ കയ്യിലെത്തിയാൽ പിന്നീട് തങ്ങൾക്ക് നിലനിൽപ്പില്ലെന്ന് ഇരു മുന്നണികൾക്കും അറിയാം. ഈ ഭയമാണ് ബി ജെ പിയെ തോൽപ്പിക്കുന്നതിനായി ഇരു മുന്നണികളെയും ഒന്നിപ്പിക്കുന്നത്. പ്രധാനമന്ത്രി മോദിയോടുള്ള ആരാധന കേരളത്തിലെ ജനങ്ങളിലും വളർന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലൂടെയേ സംസ്ഥാനത്തിന്റെ പുരോഗതി സാധ്യമാകൂ എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണെന്ന് സുരേന്ദ്രൻ പറഞ്ഞു. തന്നെ വളർത്തിയ പ്രസ്ഥാനമാണ് കോൺഗ്രസ് എന്ന അഡ്വക്കേറ്റ് കെ പ്രതാപൻ പറഞ്ഞു. അതിപ്പോൾ ഗ്രൂപ്പുകളുടെ താവളമായി മാറി. ആദർശങ്ങളിൽ നിന്ന് വഴിമാറിയതോടെ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായാണ് പാർട്ടി ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഇതൊക്കെ തിരുത്തുവാൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ഒപ്പം തന്നെ ജാതി മതങ്ങൾക്കതീതമായി എല്ലാ വിഭാഗങ്ങളുടെയും സംരക്ഷണവും പുരോഗതിയുമാണ് ബി ജെ പിയുടെ ലക്ഷ്യമെന്ന് കൂടി മനസ്സിലാക്കിയതാണ് താൻ ബി ജെ പിയിലേക്ക് വരാൻ കാരണമെന്നും എല്ലാവർക്കുമൊപ്പം നാടിന്റെ വളർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കർഷക കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ് നേതാവ് തുളസിഭായ് അമ്മ, ഡി സി സി അംഗം സുഭാഷ് അടൂർ ഉൾപ്പെടെ മറ്റു പാർട്ടികളിൽ നിന്നെത്തിയവരെയും സുരേന്ദ്രൻ പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. ബി ജെ പി പന്തളം നഗരസഭാ സമിതി പ്രസിഡന്റ് ടി രൂപേഷ് അധ്യക്ഷത വഹിച്ചു. സുമേഷ് കുമാർ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന സമിതി അംഗം വി എൻ ഉണ്ണി, പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് അശോകൻ കുളനട, അടൂർ മണ്ഡലം പ്രസിഡന്റ് അനിൽ നെടുമ്പള്ളിൽ, ജനറൽ സെക്രട്ടറി എം പി ബിനുകുമാർ, പന്തളം നഗരസഭാ അധ്യക്ഷ സുശീല സന്തോഷ്, കൃഷ്ണകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. പത്തരമാറ്റിൻ പൊന്നും പുടവയും ശ്രീവത്സം സിൽക്സ് ആൻഡ് ജ്വല്ലേഴ്സ്, പന്തളം, ഹരിപ്പാട്, കുളനട, കോന്നി, പത്തനംതിട്ട.